സാമ്പ്രാണിക്കൊടി അഷ്ടമുടി കായലിൽ ആഴം കൂട്ടുന്നതിനു വേണ്ടി ഇറിഗേഷൻ വകുപ്പ് നടത്തുന്ന ഡ്രഡ്ജിംഗ് അശാസ്ത്രീയമാണെന്ന് ആക്ഷേപം ഉയരുന്നു. ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ടുകളും ടൂറിസം ബോട്ടുകളും കടന്നുപോകുന്ന ബോട്ട് ചാനലിന്റെ ആഴം കൂട്ടുന്നതിനു വേണ്ടിയാണ് ഡ്രഡ്ജിംഗ് നടത്തുന്നത്. ബോട്ടുകളുടെ അടിഭാഗം കായലിലെ ചെളിയിൽ താഴ്ന്നിരിക്കുന്നത് നിത്യസംഭവമായതിനാൽ ബോട്ട് ജീവനക്കാരും ബോട്ട് പാസഞ്ചേഴ്സ് അസോസിയേഷനും നിരന്തരം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കായലിൽ ഡ്രഡ്ജിംഗ് നടത്താൻ ഇറിഗേഷൻ വകുപ്പ് തീരുമാനിച്ചത്. എന്നാൽ ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന കല്ലും ചെളിയും തൊട്ടടുത്ത കായലിൽ തന്നെ നിക്ഷേപിക്കുന്നതിനാൽ ഇതുകൊണ്ട് യാതൊരു ഗുണവും കിട്ടുന്നില്ല എന്നാണ് ബോട്ട് ജീവനക്കാരുടെ പരാതി. കായലിൽ നിന്നും വാരിയെടുക്കുന്ന മണ്ണും ചെളിയും വേലിയേറ്റ സമയത്ത് എടുത്തെടുത്ത് തന്നെ വീഴും എന്നാണ് ഇവർ പറയുന്നത്. ഇൻലാൻഡ് നാവിഗേഷൻ ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് കായലിന്റെ ആഴം കൂട്ടുന്നത്. കായലിൽ നിന്നും എടുക്കുന്ന ചെളിയും കല്ലും കായലിൽ തന്നെ നിക്ഷേപിക്കുന്നത് മൂലം കായലിന്റെ മധ്യഭാഗത്ത് ഒരു പാത തന്നെ ഇതിനകം രൂപപ്പെട്ടിട്ടുണ്ട്. സാമ്പ്രാണിക്കുടി കടവ് മുതൽ 10 മീറ്റർ ബോട്ട് ചാലിലാണ് ഡ്രഡ്ജിംഗ് നടത്തുന്നത്. ഏകദേശം 5 മീറ്റർ താഴ്ചയാണ് ആഴം കൂട്ടുന്നത്. ഒരു മാസം ഇവിടെ ഡ്രഡ്ജിംഗ് നടത്തുമെന്ന് അധികൃതർ പറഞ്ഞു. ഡ്രഡ്ജ് ചെയ്തെടുത്ത മണ്ണും ചെളിയും പൈപ്പ് ഉപയോഗിച്ച് കായലിന് വെളിയിൽ നിക്ഷേപിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. എന്നാൽ ഡ്രഡ്ജിംഗ് നടത്തുന്നത് കോടിക്കണക്കിന് രൂപ വില വരുന്ന ജർമ്മൻ നിർമ്മിത ആധുനിക മെഷീൻ ഉപയോഗിച്ചാണ്. ഈ സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ടെങ്കിലും ഇവയൊന്നും ഉപയോഗപ്പെടുത്താതെയാണ് ഡ്രഡ്ജിംഗ് നടത്തുന്നത്. ഇതിൽ വ്യാപക അഴിമതി നടക്കുന്നതായും ബോട്ട് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്തെടുത്ത മണ്ണും ചെളിയും എത്രയും വേഗം നീക്കം ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. അല്ലാത്ത പക്ഷം ഡ്രഡ്ജിംഗ് തടയുമെന്ന് ബോട്ട് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹി ബാബുകുട്ടൻ പറഞ്ഞു. ഈ ഡ്രഡ്ജിംഗ് കൊണ്ട് യാതൊരു വിശേഷമില്ല, കാരണം തൊട്ടടുത്ത് തന്നെയാണ് ഈ മണ്ണ് വാരി നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് അത് കൂന കൂടി കിടന്നാൽ അത് കാലക്രമേണ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയ്ക്ക് അതിൽ 10 ദിവസത്തിനുള്ളിൽ അത് വീണ്ടും വന്ന് ഈ കുഴിയിലേക്ക് വന്ന് തന്നെ വീണ് വരും. നേരെ പടിഞ്ഞാറേക്ക് ഇതിനു മുമ്പ് ഡ്രഡ്ജിംഗ് നടത്തി, ആ മണ്ണ് ആ ഭാഗത്തേക്ക് വളരെ ദൂരത്തേക്കാണ് അടിച്ചിട്ടിരിക്കുന്നത്. അതുപോലെ ഇത് കുറെ കൂടെ ഒരു 10-20 അടിയെങ്കിലും കുറഞ്ഞത് 10-20 അടിയെങ്കിലും അങ്ങ് പടിഞ്ഞാറ് ഭാഗത്തോട്ട് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഇത് നികരുകയില്ല. അപ്പോൾ ഈ ഇപ്പം തന്നെ പോയ ആലപ്പുഴ സ്പെഷ്യൽ ഈ ടൂറിസ്റ്റുകളെ കയറ്റിക്കൊണ്ട് പോയ നമ്മുടെ സർക്കാരിൻ്റെ ഒരു ബോട്ടുണ്ട്, ആ ബോട്ട് ഈ ഡ്രഡ്ജിങ്ങിൻ്റെ അടുത്ത് തന്നെ ഒന്ന് ഉറക്കിയത് ഉറച്ച് അങ്ങനെ ആ സ്പീഡിൽ ചെന്ന് ഉറയ്ക്കുമ്പോൾ ആ ബോട്ടിലുള്ള ആൾക്കാരും എന്തായാലും വെള്ളത്തിൽ പോകാതിരുന്നൊരു ഭാഗ്യം. കാരണം ആ ബോട്ട് പിന്നെ ബാക്ക് ചെയ്ത് പിന്നെ ഡ്രഡ്ജിങ്ങിൻ്റെ അടുത്തുകൂടാണ് ആലപ്പുഴയ്ക്ക് ആ സർവീസ് പോയത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറ്റികളും ഈ തടികളും ഈ കാലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കിടപ്പുണ്ട്. അതിനെ നീക്കം ചെയ്യാൻ അസോസിയേഷൻ്റെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടതും കൂടാണ്. ജയമോഹൻ തമ്പി, ന്യൂസ് ബ്യൂറോ, കൊല്ലം.